വർഷത്തെ സൂപ്പർ ഹിറ്റ് ഗാനങ്ങളിൽ ഒന്ന്. ബ്ലെസ്സി സംവിധാനം ചെയ്ത് കളിമണ്ണ് എന്ന ചിത്രത്തിന് വേണ്ടി ശ്രീ എം ജയചന്ദ്രൻ ഈണമിട്ട് ഈ ഗാനം യൂട്യൂബിലും ടി വിയിലും കണ്ട് ആസ്വദിച്ച് മൂളി നടന്നത് ജനലക്ഷങ്ങളാണ്. ശ്രീ ONV കുറുപ്പ് രചിച്ച് താരാട്ടുപാട്ട് ലാലി ലാലി എന്ന് തുടങ്ങുന്ന ആ ഗാനം സിനിമയിൽ ആലപിച്ച് മൃദുല വാര്യർ തന്നെ ഇതാ ഈ വേദിയിൽ ആലപിക്കുന്നു. മൃദുലയ്ക്കൊപ്പം മറ്റൊരു മികച്ച ഗായകനെ നമുക്ക് ഈ വേദിയിൽ വിളിക്കാം. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട സംഗീത സംവിധായകനായ ശ്രീ എം ജയചന്ദ്രൻ മികച്ച ഗായകനുള്ള സംസ്ഥാന അവാർഡ് വരെ നേടിയ ഒരു നല്ല പാട്ടുകാരനാണെന്ന് പണ്ടേ തെളിയിച്ചതാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഈ ഗാനം മൃദുലയ്ക്കൊപ്പം ആലപിക്കാൻ നമുക്ക് സ്വാഗതം ചെയ്യാം. സോ ലെറ്റ്സ് വെൽക്കം മൃദുല വാര്യർ വിത്ത് ശ്രീ എം ജയചന്ദ്രൻ. ചിറകുമുറ്റ പൈകിളി
ഇവരെയൊക്കെ ഓൺ സ്ക്രീൻ കണ്ട് ആരാധിച്ച് അല്ലെങ്കിൽ അവരുടെ അഭിനയം കണ്ട് ഒത്തിരി ത്രിൽഡ് ആയിട്ടുള്ള ഒരു ജനറേഷനാണ് നമ്മളുടെ എല്ലാവരുടെയും തന്നെ. അവരുടെയൊക്കെ കൂടെ തന്നെ ഓൺ സ്ക്രീൻ മീൻസ് അഭിനയിക്കാൻ പറ്റുമെന്നുള്ള അതിനേക്കാൾ സന്തോഷമുള്ള കാര്യമാണ്. ഒരു ന്യൂ കമ്മർ എന്നുള്ള നിലയ്ക്കാണ് സത്യത്തിൽ പറഞ്ഞാൽ രണ്ടുപേരെയും കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പം ലാൽ സാറിൻ്റെ കൂടെയാണ് ഫസ്റ്റ് പടം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കുറേ കാലത്തെ ഗ്യാപ്പിന് ശേഷം മമ്മൂട്ടി സാറിൻ്റെ കൂടെ കടൽ കടന്ന് മാത്തുക്കുട്ടി. ഈ രണ്ട് സമയത്തും ഒരു ആർട്ടിസ്റ്റിന് കൊടുക്കുന്ന ഒരു കംഫർട്ട് അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന ഒരു വാല്യൂ അഡീഷൻ എന്ന് പറയുന്നത് വളരെയധികം ഉണ്ട്. ഇറ്റ്സ് എ ബിഗ് പ്രിവിലേജ് ഫോർ മലയാളം ഇൻഡസ്ട്രി ടു ഹാവ് ഈ രണ്ട് ലെജൻഡറി ആർട്ടിസ്റ്റ് വിത്ത് us. എപ്പോഴും ഒരു കമ്പനിയുടെ ഗ്രോത്ത് എന്ന് പറയുന്നതിന് എപ്പോഴും അതിൻ്റെ ടോപ്പ് ഒഫീഷ്യൽസ്, അതിൻ്റെ MD, അതിൻ്റെ CEO, അവരുടെ വിഷൻ, അവർ എങ്ങനെയാണ് ബാക്കിയുള്ളവരെ ഇൻസ്പയർ ചെയ്യുന്നത് അതുപോലെയായിരിക്കും. എനിക്കൊന്ന് തോന്നുന്നത് എപ്പോഴും നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിലെ രണ്ട് ടോപ്പ് MD അല്ലെങ്കിൽ രണ്ട് CEO എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെപ്പോഴും മനസ്സിൽ വരെ ലാലേട്ടനും മമ്മൂക്കയാണ്. എന്നും നോക്കിക്കാണാൻ നമുക്കൊരു ഇൻസ്പിറേഷൻ. രണ്ടുപേർക്കും രണ്ടുപേരുടേതായിട്ടുള്ള ഇൻഡിവിജ്വാലിറ്റി, അവരുടേതായിട്ടുള്ള സ്റ്റൈൽ യങ്സ്റ്റേഴ്സിന് മാത്രമല്ല ഫുൾ ഇൻഡസ്ട്രിക്കും എന്നും ഇൻസ്പയർഡ് ആവാനും മുന്നോട്ട് പോകാനും ഒരു പ്രചോദനമാണ്. പാരാട്ടും കിളിമരത്തോണിയിൽ കണ്ണീളം പെൺമണി നീ വാവാവോ വാവാവോ. ഈയോളം ഒരു താളം ലയമേളം വിളയാടൂ. ഓരോ നെയ്തലാമ്പൽ പൂക്കും പെണ്ണിൻ കണ്ണിൽ കള്ളനാണം വീണ തൂമരന്തമാകും ഇവൾ തേൻ വസന്തമാകും. ആറ്റുവഞ്ചി പൂക്കളുള്ളിൽ പീലി വീശുമ്പോൾ എന്നെ ഞാൻ മറക്കുമ്പോൾ, ആറ്റുവഞ്ചി പൂക്കളുള്ളിൽ പീലി വീശുമ്പോൾ എന്നെ ഞാൻ മറക്കുമ്പോൾ, കാറ്റുതാരാട്ടും കിളിമരത്തോണിയിൽ കണ്ണിയിളം പെൺമണി നീ വാവാവോ വാവാവോ. തിങ്കൾ ബിംബം കണ്ടാൽ തങ്കം ചുങ്കം മായാ
നീട്ടുമ്പോൾ എൻ്റെ സ്വന്തമാക്കുമ്പോൾ താമരപ്പൂമേനിയാളെ താലി കെട്ടുമ്പോൾ എൻ്റെ സ്വന്തമാക്കുമ്പോൾ കാറ്റ് താരാട്ടും പഴമുതിർ ചോലയിൽ പാൽ നുരയും കുഞ്ഞലകൾ രാരീരം രാരാരോ കാറ്റു താരാട്ടും കിളിമരത്തോണിയിൽ കന്നിയിളം പെൺമണി നീ വാവാവോ വാവാവോ എന്നെയൊക്കെ പേഴ്സണൽ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഞാനൊക്കെ അവരുടെ സിനിമ കണ്ട് വളർന്ന ആളാണ്. ഞാനിപ്പോൾ ഫിലിമിലേക്ക് വന്നിട്ട് 1 വർഷം പോലും ആയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇത്രയും വർഷത്തോളം ഈ ഒരു ഫീൽഡിൽ ഇങ്ങനെ തുടർച്ചയായിട്ട് നിൽക്കാൻ സാധിക്കുക എന്നുള്ളതും ഇത്രയും ആരാധകർ മലയാളത്തിൽ മാത്രമല്ല ഹോൾ ഇന്ത്യ ഹോൾ വേൾഡിൽ ഇത്രയും ആരാധകരുള്ള അവരുടെ ഈ സമഗ്ര സംഭാവന ഇനിയും മലയാള സിനിമയ്ക്ക് ഉണ്ടാവട്ടെ എന്ന എല്ലാവിധ ആശംസകളും. നമുക്ക് എല്ലാവർക്കും തീർച്ചയായും അഭിമാനമുള്ള കാര്യമാണ് മോഹൻലാൽ സാറിൻ്റെയും മമ്മൂട്ടി സാറിൻ്റെയും ഒരു എറയിൽ തന്നെ ജനിക്കാൻ പറ്റുക, അല്ലെങ്കിൽ ആ ഒരു ഇൻഡസ്ട്രിയുടെ ഒരു ചെറിയ ഭാഗമാവാൻ കഴിയുക എന്നുള്ളത്. സോ ഐ എം സോ എക്സൈറ്റഡ്. ഇന്ദുലേഖ കൺതുറന്നോ ഇന്നൊരാവും സാന്ദ്രമായി ഇന്ദുലേഖ കൺതുറന്നോ ഇന്നൊരാവും സാന്ദ്രമായി ഇന്ദ്രജാലം മെല്ലെയുണർത്തി മന്മഥന്റെ തേരിലേറ്റി ഇന്ദ്രജാലം മെല്ലെയുണർത്തി മന്മഥന്റെ തേരിലേറ്റി ഇന്ദുലേഖ കൺതുറന്നോ ഇന്നൊരാവും സാന്ദ്രമായി എവിടെ സ്വർഗ കന്യകൾ എവിടെ സ്വർണ്ണ ചാമരങ്ങൾ എവിടെ സ്വർഗ കന്യകൾ എവിടെ സ്വർണ്ണ ചാമരങ്ങൾ ആയിരം ജ്വാല മുഖങ്ങളാ ജ്ഞാനമുണരും തുടിമുഴങ്ങി ഇന്ദുലേഖ കൺതുറന്നോ ഇന്നൊരാവും സാന്ദ്രമായി
രാഗഭാവമായി ആയിരം വർണ്ണ രാജികൾ ആതിരരജനി അണിഞ്ഞൊരുങ്ങി ഇന്ദുലേഖ കൺതുറന്നു ഹിന്ദുരാവും സാന്ദ്രമായി ഇന്ദ്രജാലം മെല്ലെയുണർത്തി മന്മഥന്റെ തേരിലേറ്റി ഇന്ദുലേഖ കൺതുറന്നു